വെൽക്കം ടു VK ഇമാജിനേഷൻസ്. നമ്മളിന്നൊരു റിവ്യൂ ഇട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു പുതിയ പ്രോഡക്റ്റിനെ നമുക്ക് പരിചയപ്പെടാം. ഇന്ന് നമുക്ക് നോക്കിയാലോ, നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് MIയുടെ സ്മാർട്ട് കെറ്റിൽ. ഈ ബോക്സിനകത്ത് ഉണ്ടായിരുന്നത് സ്മാർട്ട് കെറ്റിൽ, പവർ ബേസ്, യൂസർ മാനുവൽ. MIയുടെ മോഡൽ YMK1501 എന്നൊരു മോഡലാണ്. ഇതിൻ്റെ വെയ്റ്റ് 1.58 kg. ഇതിൻ്റെ കപ്പാസിറ്റി 1.5 ലിറ്റർ. ഇത് വൈറ്റ് കളറാണ്. ഇതിൻ്റെ പവർ വരുന്നത് 1800 വാട്ട്സ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആൻഡ്രോയിഡും സപ്പോർട്ടാണ്, iOS സപ്പോർട്ടാണ്. ഇത് രണ്ട് വഴി, ഇതിന് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് രണ്ട് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ഇതാണ് കെറ്റിൽ, പിന്നെ ബേസ്, പവർ ബേസ്, പിന്നെ മാനുവലിൽ ഡീറ്റെയിൽസ് എല്ലാം അതിൽ തന്നെ ഉണ്ട്. എങ്ങനെ വർക്കിംഗ് എല്ലാം അതിൽ തന്നെ ഉണ്ട്. നമുക്ക് എങ്ങനെയൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിതിൻ്റെ വർക്കിംഗ് നോക്കാം. ഇതിൽ വന്നത് 2 പിൻ സോക്കറ്റാണ്. ഞാനിതിനെ കട്ട് ചെയ്ത് 3 പിൻ ആക്കിയിട്ടുണ്ട്. ഇതിൽ വെച്ച ശേഷം കുറച്ച് വെള്ളം വെച്ച് ചെക്ക് ചെയ്ത് നോക്കണം. കെറ്റിൽ എപ്പോഴും വെള്ളം വെച്ചിട്ട് ഓണാക്കാവോ, അല്ലെങ്കിൽ അതിൻ്റെ ഹീറ്റർ ഡാമേജ് ആകും. പവർ ഓൺ ചെയ്ത് ഇത് ഓണാക്കി വെക്കാം. ഇതിൽ ബോയിലെന്നാണ് വാമെന്നാണ് 2 ഇതുണ്ട്. ഇപ്പം ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൗണ്ട് കേൾക്കും, ആ ലൈറ്റും കത്തും. അതേപോലെ വാമെന്ന് പറഞ്ഞാൽ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇതേപോലെ സൗണ്ടും കേൾക്കും, ലൈറ്റും കത്തും. ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ട് നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, തിളയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ ഈസിയാണ്. ഇത് വെള്ളം എടുക്കാൻ ഓപ്പൺ ആക്കേണ്ടത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിലാണ്. പ്രസ് ചെയ്താൽ മാത്രം മതി, ഓപ്പണായി. അതേപോലെ ക്ലോസ് ചെയ്യാൻ പ്രസ് ചെയ്ത് ക്ലോസ് ആക്കണം. ഓപ്പൺ ആക്കാൻ പ്രസ് ചെയ്താൽ മതി, ഇവിടെ പ്രസ് ചെയ്താൽ മതി. നമുക്ക് ഇതെങ്ങനെയാണ് ആപ്പുമായിട്ട് കണക്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി നമ്മുടെ ഫോൺ എടുത്ത് അതിൽ ക്യാമറ മെനു ഓപ്പൺ ആക്കി ഇവിടെ ഒരു ബാർകോഡ് ഉണ്ട്, അത് സ്കാൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പോപ്പപ്പ് വരും. അത് ക്ലിക്ക് ചെയ്ത് ആപ്പ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ആപ്പ് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇതൊരു അലോ MI യൂസ് യുവർ ലൊക്കേഷൻ. അപ്പം അതിൽ ആപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാൻ ലൊക്കേഷൻ ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്ത് ക്രിയേറ്റ് ചെയ്യാം. എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ അടിക്കുന്നു. സൈൻ ഇൻ ചെയ്യുക. ഓപ്പൺ ആക്കുമ്പോൾ അതിൽ
എഗ്രി എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. ആ എഗ്രി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓക്കെ, ബ്ലൂടൂത്ത് ഓക്കെ, ട്രാക്ക് യുവർ ആക്ടിവിറ്റി നോ, microphone access not allowed, notification allow, my device സെലക്ട് ചെയ്ത് അപ്പോൾ ഇത് വരും. ഇതിൽ അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് ടെമ്പറേച്ചർ 66 ആണ് ഇത് കാണിക്കുന്നത്. നമുക്ക് ഇത് ഓണാക്കി വെക്കാം. ഇതിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് ചേഞ്ച് ചെയ്യാം. കെറ്റിൽ ചൂടാവുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ ഇത് തന്നെ കാണിക്കുന്നതാണ്. 68, 69, 71, 80, 90 ഡിഗ്രി. ബോയിലാകുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ടെമ്പറേച്ചർ കുറയുന്നതിന് അനുസരിച്ച് ഇതിൽ കാണിക്കുന്നതാണ് ടെമ്പറേച്ചർ എത്രയെന്ന്.